സിനിമയ്ക്ക് ഒരു സ്റ്റേറ്റ് അവാർഡല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു നാഷണൽ അവാർഡാണ്. അത്ര അതിഗംഭീരമായാണ് പൃഥ്വിരാജ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഓരോ സീനും ഓരോ ഷോട്ടും തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ പല അവസരങ്ങളിലും എന്റെ കണ്ണു നിറഞ്ഞ് എന്ത് ഗംഭീരമായിട്ടാണ് ഈ കുഞ്ഞ് അഭിനയിച്ചിരിക്കുന്നത്. പഴയ നടന്മാര് പിന്നെ പുതിയ തലമുറ പൃഥ്വിരാജായിട്ടുള്ള കോമ്പിനേഷൻ സീനിൽ ഐ തിങ്ക് പൃഥ്വിരാജ് ഇസ് എ ഫാന്റാസ്റ്റിക് ആക്ടർ ആൻഡ് പുള്ളിക്കാരൻ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്. പറയുന്ന ഹി ഈസ് ഗോയിങ് ടു ബി ഓൺ ദ ടോപ്പ്. അത് കാരണമാണ് അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ ആർക്കും ഒക്കെ. പക്ഷെ കഴിവ് ക്യാൻ നോട്ട് സ്റ്റോപ്പ്. പുള്ളിക്ക് ആ ക്രൂവിലുള്ള മറ്റാരേക്കാളും ക്യാമറയെ പറ്റിയും ക്യാമറ ആംഗിളിനെ പറ്റിയും ഷോട്ടുകളെ പറ്റിയും ഒക്കെ നല്ല ധാരണയുണ്ട്. പൃഥ്വിരാജ് സാറിന് എന്തൊരു രണ്ട് ഫേസിക്ക് നടുവിൽ വന്നത്. സോ അവർ ഐ തിങ്ക് ഹിസ് സക്സஸ் இஸ் தட் அப்பா லால் சார் இருக்கும்போது அவர் வந்து அவங்க பண்ண மாதிரி படம் பண்ணுவார், இப்போ நாங்கள் பண்ண மாதிரி படம் பண்ணுவார். அதில் கூட ஆனால் ஹிஸ் மேட் ஸ்பேஸ் வந்து ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെട്ടത്. അപ്പോൾ പുള്ളി അന്ന് കാണിച്ച അടുപ്പവും സ്നേഹവും ഇന്നും എന്നോട് കാണിക്കുന്നു മാത്രമല്ല നമ്മുടെ കൂടെയുള്ള എല്ലാ ഫ്രണ്ട്സിലെ എല്ലാ മെമ്പേഴ്സിനോടും പുള്ളി കാണിക്കുന്നു. വെൽഫെയർ ആണ് കൂടുതലും നമ്മൾ ഉദ്ദേശിക്കുന്നത്. വെൽഫെയർ എന്ന് വെച്ചാൽ ഒരു സിനിമ ഇറങ്ങി ഫ്ലെക്സ് വെച്ച് ജയ് വിളിച്ച് മാത്രമാണ് നമുക്ക് എപ്പോഴും കടപ്പാട്. അദ്ദേഹമാണ് നമ്മുടെ ഊർജ്ജം എന്ന് പറയുന്ന പോലെ. ശരിക്കും അദ്ദേഹത്തോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പൃഥ്വിരാജ് ഫാൻസ് എന്ന് പറയുന്നതിന് നമുക്ക് അഭിമാനമേ ഉള്ളൂ. ആരുടെ മുമ്പേയും നെഞ്ചിൽ വിരിച്ച് പറയാം. രാഷ്ട്രീയത്തിൽ മത്സരിച്ചാൽ നിങ്ങൾ തീർച്ചയായും വോട്ട് ചെയ്യും. പൃഥ്വിരാജ് വിദ്യാഭ്യാസമുണ്ട്, ചിന്തിക്കാനുള്ള കഴിവുണ്ട്, അഭിനയിക്കാനുള്ള കഴിവ്. എനിക്കിഷ്ടം എൻ്റെ ഓഡി ജീൻസും ഷർട്ടുമിട്ട് വരാനാണ്. അത് ഞാൻ സ്വന്തമായി സമ്പാദിച്ച് എൻ്റെ പൈസ കൊടുത്ത് ഞാൻ വാങ്ങിയത്. നമ്മൾ ലുങ്കി ഉടുത്തത് കൊണ്ടോ അംബാസഡർ കാറിൽ പോയത് കൊണ്ടോ മഹാനൊന്നും ആവില്ല. അത് നമ്മൾ ആരെ കാണിക്കണം. എൻ്റെ അച്ഛൻ ഇഷ്ടപ്പെട്ടതായിരുന്നു. എനിക്കിഷ്ടം ഇതാണ്. ഇന്നും ഗുരുനാഥന്മാരെ കാണുന്ന ആൾക്കാർ പോലും എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്നിട്ടും അത് ഞാൻ പഠിച്ചില്ല. ഞാൻ തന്നെ ആയിരുന്നു. നമ്മൾ എന്ത് തന്നെയാണെങ്കിലും, നമ്മുടെ ഐഡന്റിറ്റി, നമ്മുടെ പേഴ്സണാലിറ്റി എന്ത് തന്നെയാണെങ്കിലും അത് ത്യജിക്കാൻ നമ്മൾ തയ്യാറാവരുത്. അത് ഏതൊരു തൊഴിൽ മേഖലയ്ക്ക് വേണ്ടിയാണെങ്കിലും മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയാണെങ്കിലും ബി യുവർ സെൽഫ്. നമ്മൾ എപ്പോഴും യുണീക്കാണ്. ആദ്യമായിട്ട് എൻ്റെ അടുത്ത് വന്ന് ടോളി കേട്ടിട്ട് വന്ന് വിശ്വസിക്കാൻ പറ്റില്ല. എന്തൊരു ഡയറക്ടറൊക്കെയാണെന്ന് ഞാൻ ചെന്ന് കയറുമ്പോഴേ നമുക്ക് പക്ഷേ പൃഥ്വിരാജ് ആണല്ലോ ആക്ട് ചെയ്തത് തോന്നുന്നു. പിന്നെ നമുക്ക് ഡയറക്ടർ പൃഥ്വിരാജിനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ.